ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീരാധാഗോവിന്ദ മന്ദിര സ്പൊൺമാൻഗുരുവിന്റെ ശ്രീമദ് ഭാഗവതത്തിലെ കലാചാരണം ഓമജ്ഞാനത്തിമിരാന്തസ്യാനനാഞ്ചനാശലാഭ്യ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സുതാദി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തേ. കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. തത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം വരം ഹരിനാമകൃതം ദേവം അവധൂത ശിരോമണി. ഓ മഹാവതിന്യായ കൃഷ്ണ പ്രേമ പ്രദായതി കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിഷേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന ാരകമദ്ഭാഗ്യമദാനന്ദ നമസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം വിജയ ശ്രീമദ് ഭാഗവതം സപ്തമസ്കന്ധം 4-ാം അധ്യായം ശ്ലോകം 28. മതജി സ്ക്രീന് കാണാനല്ലേ? ഹരേ കൃഷ്ണ. കാണാം രുചി. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ എടുത്തിട്ടുള്ളത് ദേവന്മാരൊക്കെ ഭഗവാനെ കൊണ്ട് പ്രാർത്ഥിക്കുകയും അല്ലെ, ഭഗവാനിൽ നിന്നും ആശരീതി ഉണ്ടാവുകയും ഭഗവാനിൽ നിന്നും അവർക്ക് ഉറപ്പ് നൽകുകയുണ്ടായി. അടുത്ത് തന്നെ ഹിരണ്യകശിപുവിനെ കൊല്ലുമെന്നുള്ള കാര്യം. അവസാനമായിട്ട് നമുക്ക് ഒരുവൻ ഭഗവാന്റെ പ്രതീതികളായ ദേവന്മാരെയും വേദങ്ങളെയും ഗോക്കളെയും ബ്രാഹ്മണരെയും വൈഷ്ണവരെയും ധാർമ്മിക തത്വങ്ങളെയും ആത്യന്തികമായി ഭഗവാനായ എന്നെ തന്നെയും വിദ്വേഷിക്കുമ്പോൾ താമസം വിന അയാളുടെ വിനാശം സംഭവിക്കും. അല്പം കൂടി നിങ്ങളെ ക്ഷമിച്ചിരിക്കുവാനായിട്ട് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. തീർച്ചയായിട്ടും ആ ഹിരണ്യകശിപുവിനെ ഞാൻ വധിക്കും എന്നുള്ളത്. അത് തന്നെയാണ് അടുത്ത പറയുന്നത്. നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സ്വസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ബ്രൂഹ്യേ അനിശ്യേപി പരോർച്ചിതം
നിർവൈരായ പ്രശാന്തായ സുസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാദുഃഖേന അനിശ്യേ അപി വരോർജിതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിർവൈരായ പ്രശാന്തായ സ്വസ്തുതായ മഹാത്മനെ നിർവൈരായ പ്രശാന്തായ മഹാത്മനെ പ്രഹ്ലാദായ യഥാദുഃഖേ നിശ്ചേപി വരോർജിതം. നിർവൈരായ പ്രശാന്തായ സ്വസ്തുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാദുഃഖേ നിശ്ചേപി വരോർജിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊടുത്തു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സ്വസ്തുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദൃഹ്യേത്ത നിശ്യേപി വരോർജിതം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അംബിക കേശവദാസ് മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ആദ്യം കൈയെത്തിയത് മാലതി മാതാജിയാണ് പ്രഭുജി. എന്നാ എനിക്കിവിടെ സ്ക്രീനിൽ വരുന്ന പോലെ വിളിക്കാൻ എനിക്ക് എങ്ങനെയാണ് അറിയില്ല. കണ്ടത് മാതാജിയാണ്. ശരി. ഹരേ കൃഷ്ണ. ലാപ്ടോപ്പിൽ ഇങ്ങനെ കാണിക്കുന്നു. ശരി ശരി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സുസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദൃശ്യേ ധനിഷ്യേ അപി വരോർജിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി ശ്യാമദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സ്വസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദൃഹ്യേ ധനുഷ്യേ അപി വരോർജിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിദ്യനാഥൻ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സ്വസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദൃഹേദ നിഷേപി വരോർജിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സ്വസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദൃഹേത് അനിശ്യേ അപി വരോർജിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സ്വസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദൃഹ്യേതാ നിഷേപി വരോർജിതം. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഇപ്പൊ ചൊല്ലാൻ പറ്റുമോ? ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കണ്ടോ പ്രഭുജി? ഇപ്പൊ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സ്വാസുതായ മഹാത്മനെ
പ്രഹ്ലാദായ യഥാ ദ്രുഹ്യോതി നിക്ഷോഭി വരോർജിതം. പ്രഭുജി തുടക്കത്തില് പ്രഭുജിയുടെ മൈക്ക് മ്യൂട്ടായിരുന്നു, ഒന്നും കേൾക്കാൻ പറ്റിയിരുന്നില്ല. ഓക്കെ അത് പ്രഭുജി. ഹരേ ഫോണിലാണ് ഇത്. ലാപ്ടോപ്പിന്റെ മൈക്ക് കംപ്ലൈന്റ്, അപ്പൊ ഫോണിലാണ്. അപ്പൊ അത് അതൊക്കെ മ്യൂട്ടായിട്ട് ചിലപ്പോഴൊക്കെ കണ്ടിരുന്നു. പ്രഭുവിന്റെ സംസാരിക്കണ പോലെ തോന്നുന്നുണ്ട്, ഒന്നും കേൾക്കില്ല. അപ്പൊ നോക്കിയപ്പോ പ്രഭുവിന്റെ മൈക്ക് മ്യൂട്ടായിരുന്നു. ഓക്കെ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സ്വസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദൃഹ്യേത നിക്ഷേപി വരോർജിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശാരദാശ്രീ പ്രസന്ന ദേവദാസ് മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സ്വസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദൃഹ്യേത് ഹനിഷേ അഭിപരോർഷിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സ്വസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദ്രുഹ്യേ ധനിഷേ അപി വരോർജിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലശാജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സ്വസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദൃഹ്യേത് ധനിഷേ അപി വരോർജിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സ്വസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദൃശ്യേ ധനിഷേതി വരോർജിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സ്വസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദുഃഖേത് ഹനിഷേബി വരോചിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രസന്നകുമാരി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സ്വസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദൃഹ്യേദ്യ അനുഷേബി വരോർജിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സ്വസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദൃഹ്യേത് ധനിഷേ അപി വരോർജിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉഷാ നായർ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സ്വസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദൃഹ്യേ തനിഷേ വരോർജിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. ശോഭ വിജയമ്മ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ സ്വസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദൃഹ്യേ ധനിഷേ അപി വരോർജിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത ടി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സ്വസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദൃഹ്യേ ധനിഷേപി വരോർജിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സ്വസുതായ മഹാത്മനെ
പ്രഹ്ലാദായ യഥാ ദുഷ്യേത് ഹനിഷ്യേ അഭിവരോർജിതം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹിന്ദുസിക്ക മതത്തിൽ ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സുസൂതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദൃഹ്യേ ധനിഷേഭീവരോർജിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മംഗളതീർത്ഥസ്മൃതി. പ്രണാം പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിർവൈരായ പ്രശാന്തായ സ്വസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദുഃഖ്യേത് അനിശ്ചേ അഭിവരോർജിതം. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. രതിമതത്തിൽ കേൾക്കും. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സുസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ഗൃഹ്യേ അനീഷേ വരോർജിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ സിസ്റ്റർ ഹരേ കൃഷ്ണ പ്രഭുജി. നിർവൈരായ പ്രശാന്ത. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സുസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ഗൃഹ്യേ അനിശ്യേ അഭിവരോർജിതം. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഫലഗോപാലൻ മാധവജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സുസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദുഹ്യേ ധനിഷേ അഭിവരോർജിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സുസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദൃഹ്യേ ഹനിഷ്യേ അഭിവരോർജിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സുസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദൃഹ്യേ അനിഷേഭിവരോർജിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സ്വസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദുഹ്യേ ധന്യഷേഭി വരോർജിതം. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സുസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദൃഹ്യേ ധനിക്ഷേഭിവരോർജിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നിർവൈരായ പ്രശാന്തായ സുസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദൃഹ്യേ ധനിഷ്യേപി വരോർജിതം. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. ഹിരണ്യകശിപു സ്വപുത്രനും മഹാഭക്തനും പ്രശാന്തനും ശത്രുക്കളില്ലാത്തവനുമായ പ്രഹ്ലാദനെ പീഡിപ്പിക്കുമ്പോൾ ബ്രഹ്മാവ് നൽകിയിട്ടുള്ള വരങ്ങൾ ഉണ്ടെങ്കിലും ഹിരണ്യകശിപുവിനെ ഞാൻ അപ്പോ ഭഗവാൻ പ്രഹ്ലാദ് മഹാരാജാവിനെ കുറിച്ചിട്ട് പറയുന്നതാണ് ആരും ശത്രുക്കള് എല്ലാവരോടും ശത്രുക്കളോട് പോലും ക്ഷമിക്കുകയും കാരുണ്യം കാണിക്കുകയും ചെയ്യുന്നതാണ് പ്രഹ്ലാദ് മഹാരാജ്. അങ്ങനെയുള്ള പ്രഹ്ലാദ് മഹാരാജനെ ദ്രോഹിക്കുമ്പോൾ ഈ ബ്രഹ്മാവ് കൊടുത്തിട്ടുള്ള വരങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഹിരണ്യകശിപുവിനെ വധിക്കുമെന്ന് ഭഗവാൻ ദേവന്മാർക്കൊക്കെ ഉറപ്പ് കൊടുക്കുകയാണ്. ഒരു പരിശുദ്ധ ഭക്തനോട് വൈഷ്ണവനോട് ചെയ്യുന്ന അപരാധമാണ് സർവ പാപകർമ്മങ്ങളിലും വെച്ച് വലിയ പാപം. ഒരു വൈഷ്ണവന്റെ പാദപങ്കജങ്ങളിൽ ചെയ്യുന്ന അപരാധം അത്ര വിനാശകരമായതിനാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു അതിനെ ഒരു ഉദ്യാനത്തിൽ കടന്ന് ചെടികളും വൃക്ഷങ്ങളും ഉന്മൂലനം ചെയ്ത് സർവനാശം വരുത്തുന്ന മതയാനയോട് ഉപമിച്ചിരിക്കുന്നു.
ഒരു ബ്രാഹ്മണന്റെ അല്ലെങ്കിൽ വൈഷ്ണവന്റെ അപരാധിയാകുന്ന വശം അയാളുടെ അപരാധങ്ങൾ അയാളുടെ എല്ലാ മംഗളകർമ്മങ്ങളെയും ഉന്മൂലനം ചെയ്യും. അതിനാൽ ഒരുവൻ വൈഷ്ണവ അപരാധം ചെയ്യാതിരിക്കുവാൻ വളരെ ജാഗ്രത പുലർത്തണം. ഹിരണ്യകശിപുവിന് ബ്രഹ്മദേവനിൽ നിന്നും വരങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും അയാൾ സ്വപുത്രനായ പ്രഹ്ലാദന്റെ ചരണകമലങ്ങളിൽ അപരാധം ചെയ്താലുടൻ ആ വരങ്ങളെല്ലാം നിഷ്ഫലങ്ങളാകുമെന്ന് ഭഗവാൻ ഇവിടെ വ്യക്തമായി പറയുന്നു. പ്രഹ്ലാദനെ പോലുള്ള ഒരു വൈഷ്ണവനെ നിർവൈരൻ, ശത്രുക്കളില്ലാത്തവൻ എന്ന് വിശേഷിപ്പിക്കുന്നു. മറ്റൊരിടത്ത് ശ്രീമദ് ഭാഗവതത്തിൽ 3:25-21 ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: അജാതശത്രവ ശാന്ത സാധവ സാധുഭൂഷണ. ഒരു ഭക്തന് ശത്രുക്കളില്ല, അവൻ സമാധാനപൂർണനാണ്, അവൻ വേദങ്ങളെ അനുസരിക്കുന്നു, അയാളുടെ സ്വഭാവ സവിശേഷതകൾ ഉദാത്തമാണ്. ഭക്തൻ ഒരിക്കലും ആരോടും ശത്രുത സൃഷ്ടിക്കില്ല. പക്ഷേ ആരെങ്കിലും അവനോട് ശത്രുത പുലർത്തുന്ന പക്ഷം ആ വ്യക്തി മറ്റേതെങ്കിലുമൊക്കെ സ്രോതസ്സുകളിൽ നിന്നും വരം നേടിയിട്ടുള്ളവനാണെങ്കിലും അയാൾ ഭഗവാനാൽ ഇല്ലാതാക്കപ്പെടും. ഹിരണ്യകശിപു തീർച്ചയായും അയാളുടെ തപശ്ചര്യകളുടെ ഫലങ്ങൾ ആസ്വദിക്കുകയായിരുന്നു. എന്നാൽ പുത്രനായ പ്രഹ്ലാദൻ അപരാധം ചെയ്താലുടൻ അവൻ നശിപ്പിക്കപ്പെടുമെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ഒരുവൻ പുണ്യപ്രവൃത്തികളാൽ നേടുന്ന ദീർഘായുസ്, ഐശ്വര്യം, സൗന്ദര്യം, വിദ്യാഭ്യാസം, അങ്ങനെ മറ്റെന്തു തന്നെയും അയാൾ ഒരു വൈഷ്ണവന്റെ പാദപങ്കജങ്ങളിൽ അപരാധം ചെയ്യുന്ന പക്ഷം അയാളെ സംരക്ഷിക്കുകയില്ല. ഒരുവന് എന്തെല്ലാം ഉണ്ടായാലും ഒരു വൈഷ്ണവന്റെ പാദപങ്കജങ്ങളിൽ അപരാധം ചെയ്യുന്നവനായാൽ അയാൾ നശിപ്പിക്കപ്പെടും. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണോക്തായ പ്രഭുപാദ ജയ ഗുരുരാജ് ഗുരുക്കായ ഗുരു. ഹിരണ്യകശിപു ഇത്രയും അഹങ്കാരിയായി തീർന്നിട്ടുള്ളത് തന്നെ ആരും വധിക്കില്ല എന്നുള്ള ഒരു വിശ്വാസത്തിലാണ്. അമരത്വം എന്നുള്ള വരം നേടാനാണ് ആഗ്രഹിച്ചത്. എന്നാൽ അങ്ങനെ ആർക്കും മരണമില്ലാത്ത ആരും തന്നെ ഇല്ല. ബ്രഹ്മാവ് പറഞ്ഞു എനിക്ക് പോലും. എന്നാലും അതിനോട് സാമ്യമായിട്ടുള്ള അമരത്വം തന്നെയാണെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള വരങ്ങളാണ് ഹിരണ്യകശിപു നേടിയിട്ടുള്ളത്. ആരാലും എന്നെ വധിക്കാൻ കഴിയില്ല എന്നൊരു അഹങ്കാരം ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാവരെയും ദ്രോഹിക്കുകയും അവരെയൊക്കെ തന്റെ സേവകരാക്കി മാറ്റുകയും ഒക്കെ ചെയ്തു. ഋഷിമാരെയും മറ്റുള്ള ദേവന്മാരെയും എല്ലാം അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് അവരൊക്കെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. നാരദമുനി തന്നെ പറയുകയുണ്ടായി, എനിക്ക് പോലും ആ ഹിരണ്യകശിപുവിനെ സ്തുതിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. നാരദമുനി എപ്പോഴും ഭഗവാനെ സ്തുതിക്കുന്നത് നാരായണ നാരായണ എന്ന്. ആ നാരദമുനിക്ക് പോലും ഇങ്ങനെ ഒരു ഗതികേടുണ്ടായി. ഈ ബ്രഹ്മാവ് കൊടുത്തിട്ടുള്ള വരം കൊണ്ട് ഹിരണ്യകശിപുവിന്റെ ദ്രോഹങ്ങൾ അനുഭവിക്കേണ്ടി. അപ്പോ ഭഗവാൻ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പറയുന്നു അല്ലെ, ഞാൻ അറിയുന്നുണ്ട് ഹിരണ്യകശിപു ചെയ്യുന്ന ഈ ദുഷ്പ്രവൃത്തികളൊക്കെ, അല്പം കൂടി ക്ഷമിക്കുക എന്ന് പറയും. എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന കാര്യം ഭഗവാൻ ഇവിടെ പറയുന്നതാണ്.
ഇപ്പോഴും ദേവന്മാരെയൊക്കെയാണ് ദ്രോഹിക്കുന്നത്. പ്രഹ്ലാദനെ ദ്രോഹിക്കാനും തുടങ്ങിയില്ല അല്ലെ. എന്നാൽ ഇവിടെ പറയുന്നു ഇനി അവൻ സ്വന്തം പുത്രനെ ദ്രോഹിക്കും, അപ്പോഴേ അവനെ പീഡിപ്പിക്കുമ്പോഴേ ഞാൻ തീർച്ചയായിട്ടും ഹിരണ്യകശിപുവിനെ വധിക്കുമെന്ന് ഉറപ്പ് നൽകുന്നു. അല്പമെങ്കിലും ദേവന്മാർക്ക് സമാധാനം. ഇനി കുറച്ചു കാലം കൂടി സഹിച്ചാൽ മതി ഈ ദുഷ്ടന്റെ ചെയ്തികളിൽ. ഇപ്പോ പ്രഹ്ലാദ് മഹാരാജ് എന്ന് പറയുന്നത് ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് അല്ലെ. അസുരന്റെ പുത്രനായിട്ടാണ് ജനിച്ചിട്ടുള്ളെങ്കിലും എന്താണ്, ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ്. ഈ ഒരു ഭക്തനായിട്ട് മാത്രം അവതരിച്ചിട്ടുള്ളതാണ് നരസിംഹഭഗവാൻ. മറ്റെല്ലാ അവതാരങ്ങളിലും വെച്ചിട്ട് ഏറ്റവും ഭയാനകമായ, എല്ലാവരെയും പേടിപ്പെടുത്തുന്ന ഒരു അവതാരമാണ് ഈ ഒരു നരസിംഹ ഭഗവാൻ. അതുകൊണ്ടാണ് ലക്ഷ്മി ദേവി പോലും അടുത്തേക്ക് പോവുകയുണ്ടായിരുന്നത്. ഇത് പ്രഹ്ലാദ് ശാന്തമാക്കിയതിനു ശേഷം. ഇപ്പോ ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ് പ്രഹ്ലാദ് മഹാരാജ്, ഭക്ത പ്രഹ്ലാദ്. ആ ഭക്തനെ ദ്രോഹിക്കുമ്പോഴാണ് അവന്റെ അവസാനം ഉണ്ടാവുക, അവനെ ഞാൻ വധിക്കുക എന്നുള്ളത്. ഭാഗത്ത് പറയുന്നു വൈഷ്ണവ അപരാധത്തെ കുറിച്ചിട്ട് പറയുന്നു. ഹിരണ്യകശിപുവിന്റെ മകനാണ് അല്ലെ, എന്നാൽ ശുദ്ധ ഭക്തനാണ്, വൈഷ്ണവനാണ്. അപ്പൊ ആ ചെറിയ കുട്ടിയോടാണ് ഇത്രയും ദ്രോഹങ്ങൾ ഹിരണ്യകശിപു ചെയ്തിട്ടുണ്ട്. ഒരച്ഛനാണ് ഒരു കുട്ടിയെ സംരക്ഷിക്കേണ്ടത്, എന്നാൽ അതേ അച്ഛൻ തന്നെയാണ് അവനെ പലതരത്തിലും കൊല്ലാനായിട്ട് ശ്രമിച്ചത്. അതിന് ആ ഹിരണ്യകശിപുവിന്റെ ആയുസ് തന്നെ ഭഗവാൻ എടുത്തിട്ട് അവനെ വധിക്കുകയും. ഇവിടെ പ്രഭുപാദർ പറയുന്നു വൈഷ്ണവ അപരാധങ്ങൾ നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നതിനെ കുറിച്ചിട്ട് പറയും. ഒരു പരിശുദ്ധ ഭക്തനോട്, വൈഷ്ണവനോട് ചെയ്യുന്ന അപരാധമാണ് സർവ പാപകർമ്മങ്ങളിലും വെച്ച് വലിയ പാപം. ഒരു വൈഷ്ണവന്റെ പാദപങ്കജങ്ങളിൽ ചെയ്യുന്ന അപരാധം അത്ര വിനാശകരമായതിനാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു അതിനെ ഒരു ഉദ്യാനത്തിൽ കടന്ന് ചെടികളും വൃക്ഷങ്ങളും ഉന്മൂലനം ചെയ്ത് സർവനാശം വരുത്തുന്ന മതയാനയോട് ഉപമിച്ചിരിക്കുന്നു. ഒരു ബ്രാഹ്മണന്റെ അല്ലെങ്കിൽ വൈഷ്ണവന്റെ അപരാധിയാകുന്ന പക്ഷം അയാളുടെ അപരാധങ്ങൾ അയാളുടെ എല്ലാ മംഗളകർമ്മങ്ങളെയും ഉന്മൂലനം ചെയ്യും. അതിനാൽ ഒരുവൻ വൈഷ്ണവ അപരാധം ചെയ്യാതിരിക്കുവാൻ വളരെ ജാഗ്രത പുലർത്തണം. അതില് പലപ്പോഴും പറയുന്ന കാര്യമാണ് വൈഷ്ണവ അപരാധങ്ങൾ ചെയ്യാൻ പാടില്ല. നമ്മുടെ ഭക്തി എത്രമാത്രം നമ്മൾ ആത്മീയമായി പുരോഗമിച്ചിട്ടുണ്ടോ അതൊക്കെ ആ നിലയിൽ നിന്നും പതിച്ചു പോകുന്നു. വൈഷ്ണവ അപരാധങ്ങൾ 3 തരത്തിലും അല്ലെ. മനസ്സുകൊണ്ടുപോലും ഒരാളെ പറ്റി ചിന്തിക്കുന്നോ അല്ലെ. മനസ്സ്, വാക്ക്, ശരീരം, ഇങ്ങനെ 3 തരത്തിലും ചെയ്യാം വൈഷ്ണവ അപരാധം. മനസ്സിലെ ശത്രുത പുലർത്തില്ല, വാക്കുകളാല് വേദനിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ശാരീരികമായ ദ്രോഹിച്ചു, ഇങ്ങനെ പലതരത്തിൽ. അപ്പൊ അത്രയും പ്രധാനപ്പെട്ടതാണ് വൈഷ്ണവ അപരാധം. അപ്പൊ ചൈതന്യ മഹാപ്രഭു ഇതിന് എന്താണ് ഹാത്തിമാത്തി, ഒരു മതയാനയോട് ഉപമിച്ചിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഒരു പൂന്തോട്ടത്തില് ഒരു മതയാന കയറി കഴിഞ്ഞാൽ എന്താണ്, അവിടെ എല്ലാം നശിപ്പിച്ചു വെക്കും അല്ലെ. അതുപോലെ നമ്മുടെ എല്ലാ മംഗളകരമായിട്ടുള്ള കാര്യങ്ങളും വൈഷ്ണവ അപരാധം ചെയ്യുകയാണെങ്കിൽ ഇല്ലാതായി. നമ്മൾ ചെയ്യുന്നത് ചിലപ്പോ അപരാധമായിരിക്കില്ല, എങ്കിലും ആ ഒരു വൈഷ്ണവനെ വേദനിപ്പിക്കുകയാണെങ്കിൽ, ഒരു വ്യക്തിയെ, ഒരു ഭക്തനെ വേദനിപ്പിക്കുകയാണെങ്കിൽ എന്താണ്, അതും വൈഷ്ണവ അപരാധം. നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി രൂപഗോസ്വാമിയുടെ ആ ഒരു ലീലയിലൊക്കെ അല്ലേ. രൂപഗോസ്വാമി ഭഗവാന്റെ ലീലകള് ആസ്വദിച്ചു കൊണ്ടിരിക്കും. ഭഗവാന്റെ ശുദ്ധഭക്തന്മാർക്ക് എന്താണ്, നമ്മളൊക്കെ എന്തെങ്കിലും കാര്യം കാണണമെങ്കിൽ എവിടെ വീട്ടിൽ പെട്ടിയുടെ അടുത്തൊക്കെ പോയിരുന്നിട്ട് അല്ലെ, ടിവിയുടെ അടുത്തോ വേറെ എന്തെങ്കിലും ഫോണിലോ ലാപ്ടോപ്പിലോ ഒക്കെ നോക്കിയിട്ടാണ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാണുന്നത്.
എന്നാൽ ഇവിടെ ഭഗവാന്റെ ലീലകൾക്ക് അവർക്ക് ശുദ്ധഭക്തന്മാർക്ക് എപ്പോഴും ദൃശ്യമാണ്. രൂപഗോസ്വാമിക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും ഭഗവാന്റെ ആ ലീലകളും. അപ്പൊ അങ്ങനെ ഇപ്പോഴും അങ്ങനെയുള്ള ശുദ്ധഭക്തന്മാർ മഹാരാജാക്കന്മാരൊക്കെ ഭഗവാന്റെ ലീലകൾ ഇപ്പോഴും കാണും. അപ്പൊ അവരെ ചിലപ്പോഴൊക്കെ ചിരിക്കുന്നുണ്ട്. നമുക്ക് എന്താണെന്ന് അറിയില്ല, എന്നാൽ അവർക്ക് കാണാൻ പറ്റും ഭഗവാൻ ചെയ്യുന്ന ഓരോ ലീലകൾ. അപ്പൊ അങ്ങനെയുള്ള ശുദ്ധഭക്തൻ. അപ്പോ രൂപഗോസ്വാമി അങ്ങനെ ഭഗവാന്റെ ലീലകൾ കണ്ട് അതിൽ ആസ്വദിച്ചുകൊണ്ട് ചിരിക്കുകയുണ്ടായി. അപ്പൊ ആ ചിരിച്ചത് അല്ലെ, അവിടെ അതിലൂടെ ഒരു മുടന്തനായിട്ടുള്ള വ്യക്തി നടന്നു പോകുന്നുണ്ടായിരുന്നു. അത് രൂപഗോസ്വാമി അറിഞ്ഞതും കണ്ടതും ഒന്നുമില്ല അല്ലേ. എന്നാൽ ആ വ്യക്തിക്ക് ഉള്ളിൽ തോന്നി, ഗോസ്വാമി എന്നെ പുച്ഛിച്ചിട്ടാണ്, എന്നെ നിന്ദിച്ചിട്ടാണ് ചിരിച്ചത് എന്നൊരു തോന്നലുണ്ടായി അയാൾക്ക്. ആ സമയം രൂപഗോസ്വാമി കണ്ടിരുന്ന ആ ലീലകൾ അപ്രത്യക്ഷമായി. പിന്നീട് അദ്ദേഹത്തിന് ആ ലീലകൾ കാണാനായിട്ട് സാധിച്ചു. സനാതന ഗോസ്വാമിയുടെ അടുത്ത് ഈ കാര്യം പറയുകയും സനാതന ഗോസ്വാമി പറയുകയുണ്ടായി, നീ എന്തോ വൈഷ്ണവ അപരാധം ചെയ്തിരിക്കുന്നു, അതാണ് നിനക്ക് പിന്നീട് ആ ഭഗവാന്റെ ലീലകൾ ആസ്വദിക്കുവാൻ കഴിയാതെ. അതിനുള്ള പരിഹാരമായിട്ട് ആ വൈഷ്ണവനോട് അപരാധം. രൂപഗോസ്വാമി അറിഞ്ഞത് പോലുമില്ല ഇങ്ങനെ ഒരു വൈഷ്ണവനെ അപരാധങ്ങൾ ചെയ്തെന്നോ, അങ്ങനെ ഒരു കണ്ടിട്ട് പോലുമില്ല അങ്ങനെ ഒരു അപരാധി അല്ലെ. അതിനുള്ള അതെങ്ങനെ കണ്ടുപിടിക്കും, അതിനുള്ള വഴി എന്താണെന്ന് സനാതന നിങ്ങൾ എല്ലാവരെയും വിളിച്ചിട്ട് പ്രസാദം നൽകുക. ആരാണോ അവിടെ വരാത്തത് ആ വ്യക്തിയോട് നിങ്ങൾ അപരാധം ചെയ്തു, അവനോട് പോയിട്ട് മാപ്പ് പറയും. അങ്ങനെ എല്ലാരെയും വിളിച്ചപ്പോൾ ഈ ഒരു വ്യക്തി ആ കാലിന് ചെറിയ ബുദ്ധിമുട്ടുള്ള ആ വ്യക്തി വന്നില്ല. മറ്റുള്ളവരൊക്കെ അവിടെ വന്നു. ഇപ്പോൾ മനസ്സിലായി ഇങ്ങനെ ഒരു വ്യക്തിയാണ് വരാത്തത്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് മാപ്പ് പറയുകയും പിന്നീട് പഴയ പോലെ തന്നെ ആ ലീലകളൊക്കെ ആസ്വദിക്കുവാനായിട്ട് സാധിച്ചു. ഇത് രൂപഗോസ്വാമി പോലും അറിഞ്ഞിരുന്നില്ല ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുള്ളത് അല്ലെ. ആ ഭഗവാന്റെ ലീലകളിൽ മുഴുകിയിട്ട് അത് കണ്ട് ആസ്വദിച്ച് ചിരിച്ചതാണ്. എന്നാൽ വേറൊരാളെ അത് വേദനിപ്പിച്ചു. അപ്പോ ആ രൂപഗോസ്വാമി ഒക്കെ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരെ ഭഗവാന്റെ നിത്യലീലയിലുള്ളതാണ്. എന്നാൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നതാണ്. നമ്മൾ അത്രയും ശ്രദ്ധയോടെ ഇരിക്കണം, അത്രയും കരുതലോടെ ഇരിക്കണം എന്നുള്ള കാര്യം നമ്മളെ ഓർമ്മിപ്പിക്കാനാണ് ഇങ്ങനെ ലീലകൾ കാണിച്ചത്. അപ്പൊ അതുകൊണ്ട് പ്രഭുപാദർ പറയുന്നത് നമ്മളെപ്പോഴും വൈഷ്ണവ അപരാധങ്ങൾ ചെയ്യാതിരിക്കണം. വൈഷ്ണവ അപരാധങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഭക്തിയെല്ലാം വൈഷ്ണവന്റെ അപരാധിയാകുന്ന വിഷയം അയാളുടെ അപരാധങ്ങൾ, അയാളുടെ എല്ലാ മംഗളകർമ്മങ്ങളെയും ഉന്മൂലനം ചെയ്യും. അതിനാൽ ഒരുവൻ വൈഷ്ണവ അപരാധം ചെയ്യാതിരിക്കുവാൻ വളരെ ജാഗ്രത പുലർത്തും. ഹിരണ്യകശിപുവിന് ബ്രഹ്മദേവനിൽ നിന്നും വരങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും അയാൾ സ്വപുത്രനായ പ്രഹ്ലാദന്റെ ചരണകമലങ്ങളിൽ അപരാധം ചെയ്താലുടൻ ആ വരങ്ങളെല്ലാം നിഷ്ഫലങ്ങളാകുമെന്ന് ഭഗവാൻ ഇവിടെ വ്യക്തമായി പറയുന്നു. പ്രഹ്ലാദനെ പോലുള്ള ഒരു വൈഷ്ണവനെ നിർവൈരൻ, ശത്രുക്കളില്ലാത്തവനെന്ന് വിശേഷിപ്പിക്കുന്നു. പ്രഹ്ലാദനെ ആരും തന്നെ ശത്രുക്കളിൽ. എന്നാൽ ഹിരണ്യകശിപുവിന് ശത്രു അല്ലെ, ഹിരണ്യകശിപുവിനെ ഏറ്റവും പേടി പ്രഹ്ലാദനെയാണ്. അതുകൊണ്ടാണ് അവനെ വധിക്കുവാനായിട്ട് അല്ലെ. എന്താണ്, അവനെപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് അവൻ ചെയ്യുന്ന അപരാധം. പ്രഹ്ലാദ് മഹാരാജ് വേറെന്തെങ്കിലും ഹിരണ്യകശിപുവിന്റെ സ്വത്ത് വേണമെന്ന് പറഞ്ഞിട്ടോ അല്ലെ പദവി വേണമെന്ന് പറഞ്ഞിട്ടോ ഒന്നുമല്ല കൊല്ലാൻ ശ്രമിക്കുന്നു. എന്തിനാണ്? ഭഗവാന്റെ നാമം ജപിക്കുന്നതിന്. അത് നിർത്തിയിട്ട് എന്ത് പറയണം? ഹിരണ്യകശിപുവേ നമഃ എന്ന് ജപിക്കണം. ഹിരണ്യകശിപുവിനെ ജയിപ്പിക്കണം. ഹിരണ്യകശിപു ഭഗവാൻ കീ ജയും. അപ്പൊ എല്ലാവരും ശിഖരികളൊക്കെ എങ്ങനെയാണ് വിളിക്കുന്നത്? എന്നാൽ പ്രഹ്ലാദ് ഓം നമോ ഭഗവതേ വാസുദേവായ ഭഗവാനെ ജപിച്ചുകൊണ്ടിരിക്കുന്നു, ഭഗവാന്റെ നാമം ജപിച്ചു. നാരായണൻ ഹിരണ്യകശിപുവിന്റെ ശത്രുവാണ്. ഹിരണ്യകശിപു ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് ഭഗവാനെയാണ്. ഇതാണ് തന്റെ സഹോദരനെ വധിച്ചത് ഈ നാരായണനാണ് വരാഹമൂർത്തിയായിട്ട്. ആ നാരായണനെയാണ് തന്റെ പുത്രൻ
എപ്പോഴും ആരാധിക്കുന്നത് ഒരിക്കലും അനുവദിച്ചു നൽകാനാവാത്തതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ദ്രോഹങ്ങളൊക്കെ ചെയ്തത്. അതെ, വേറെ ഒന്നും പ്രഹ്ലാദ് മഹാരാജ് ചെയ്തില്ല. എന്നാൽ പ്രഹ്ലാദ് മഹാരാജാവിന് ഹിരണ്യകശിപുവിനോട് അങ്ങനെ ശത്രുത ഉണ്ടായിരുന്നില്ല. എന്താണ്, ആ ഭഗവാനോട് പോലും പ്രാർത്ഥിക്കുകയുണ്ടായി ഹിരണ്യകശിപുവിനെ. പ്രഹ്ലാദ് മഹാരാജാവ് പ്രാർത്ഥിക്കുന്നത് ലോകത്തിൽ എല്ലാവർക്കും നന്മ വരുത്തുവാനാണ്. നമ്മൾ നേരത്തെ നേരത്തെ പഞ്ചമസ്കന്ധത്തിലാണ്. വിശ്വസ്തകളെ ശിവം. എല്ലാവർക്കും സ്വസ്ത്യസ്തു, എല്ലാവർക്കും മംഗളങ്ങൾ ഉണ്ടാവട്ടെ, എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. ശത്രുക്കളാണ്, എന്താ പറയാ, അസുരന്മാരായാലും ശത്രുതയുള്ളവരായാലും എല്ലാവർക്കും ഭഗവാൻ നന്മ നൽകട്ടെ എന്ന് പറയുന്നു. ഇപ്പൊ ഹിരണ്യകശിപു ഇത്രയും ദ്രോഹങ്ങളൊക്കെ ചെയ്തിട്ടും ആ നരസിംഹ ഭഗവാൻ വന്നപ്പോൾ എന്തെങ്കിലും വരങ്ങൾ ചോദിക്കാൻ പറഞ്ഞു. സ്വന്തം കാര്യങ്ങളൊന്നും ചോദിച്ചില്ല, ഒരു വരവും വേണ്ട എന്ന് പറഞ്ഞു. എന്നാൽ അവസാനമായിട്ട് ചോദിക്കുകയുണ്ടായി, എന്റെ പിതാവ് ജീവിതകാലം മുഴുവൻ അങ്ങയോട് ശത്രുത പുലർത്തുകയുണ്ടായി, എന്റെ പിതാവിന് മോശം ലഭിക്കുമോ എന്നാണ് ചോദിച്ചത്. ഇത്രയും പല വഴികളിലൂടെ കൊല്ലാൻ നോക്കി അല്ലെ, എന്തൊക്കെ ദ്രോഹങ്ങൾ ചെയ്തു അല്ലെ, അതൊക്കെ നമ്മൾ ഇനി വരുന്ന ഭാഗങ്ങളിൽ പഠിക്കുന്നുണ്ട്, ഇവിടെ ഡീറ്റെയിൽ ആയിട്ട്. അപ്പോ ഇത്രയും ദ്രോഹങ്ങളൊക്കെ ചെയ്തിട്ടും ചോദിക്കുന്നത് ആ പിതാവിന് മോശം ലഭിക്കുമോ എന്നാണ്. അത്രയും ശുദ്ധഭക്തനാണ്, ആരോടും ശത്രുതയില്ലാത്തവനാണ് പ്രഹ്ലാദ് മഹാരാജ്. അതിനെ ഭഗവാൻ ഇവിടെ എടുത്തു പറയുന്നു അല്ലെ, നിർവൈരൻ, ശത്രുക്കളില്ലാത്തവൻ എന്ന് പറയുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ വേറെ സ്ഥലത്ത് പറഞ്ഞിരിക്കുന്നതിനെ കുറിച്ച് പിന്നീട് പറയുന്നു. 3:25-21. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ശ്രീമദ് ഭാഗവത്തിൽ തന്നെ വേറെ സ്ഥലത്ത് പറഞ്ഞിരിക്കുന്ന ഒരു ഭക്തനെ കുറിച്ച്, അജാതശത്രവശാന്ത സാധവസാധുഭൂഷണ. ഒരു സാധു അങ്ങനെയുള്ള ആളാണെന്ന് പറഞ്ഞു, ഒരു ഭക്തൻ. അവന് ശത്രുക്കളില്ല, ആരോടും ശത്രുതയുമില്ല, അവൻ സമാധാനപൂർണ്ണനാണ്, അവൻ വേദങ്ങളെ അനുസരിക്കുന്നു, അയാളുടെ സ്വഭാവ സവിശേഷതകൾ ഉദാത്തമാണ്. ഭക്തൻ ഒരിക്കലും ആരോടും ശത്രുത സൃഷ്ടിക്കും. കപിലദേവന്റെ ഉപദേശങ്ങളാണ് ദേവഹൂതിക്ക് കപിലദേവൻ പറഞ്ഞു കൊടുക്കുന്ന ഭാഗങ്ങളാണ് 3:25, 3-ാം സ്കന്ധം 25-21. ഭക്തൻ ഒരിക്കലും ആരോടും ശത്രുത സൃഷ്ടിക്കില്ല. പക്ഷേ ആരെങ്കിലും അവനോട് ശത്രുത പുലർത്തുന്ന പക്ഷം ആ വ്യക്തി മറ്റേതെങ്കിലും ഒക്കെ സ്രോതസ്സങ്ങളിൽ നിന്നും വരങ്ങൾ നേടിയിട്ടുള്ളവനാണെങ്കിലും അയാൾ ഭഗവാനാൽ ഇല്ലാതാക്കും. എന്താ പറയുന്നത്? ഭക്തൻ ഒരിക്കലും പ്രതികരിക്കില്ല. എന്നാൽ ഭഗവാന് പ്രിയപ്പെട്ടതാണ് ഭഗവാന്റെ ഭക്തന്മാരുടെ. ആ ഭക്തന്മാരെ ദ്രോഹിക്കുമ്പോൾ എത്ര കഴിവുള്ളവനായാലും എത്ര വരങ്ങൾ നേടിയവനായാലും ഭഗവാൻ അയാളെ വധിക്കും, ഇല്ലാതാക്കും എന്നാണ്. ഇത്രയും വരങ്ങൾ നേടിയതുകൊണ്ടാണ് ഹിരണ്യകശിപുവിന് ഇത്രയും അഹങ്കാരം ഉണ്ടായിരിക്കും. ഇനി എന്നെ ആരും വധിക്കാനായിട്ടില്ല, ഈ ലോകത്തിൽ ആർക്കും എന്നെ വധിക്കാൻ സാധിക്കില്ല. ഈ ഒരു അഹങ്കാരത്തിലാണ് പ്രവർത്തിക്കുന്നത്. പറയുന്നു, എത്ര വരങ്ങൾ നേടിയാലും ഒരു ഭക്തനെ അനാവശ്യമായിട്ട് ദ്രോഹിക്കുകയാണെങ്കിൽ എന്താണ്, അവനെ ഭഗവാൻ വധിക്കുമെന്നാണ്. പ്രഹ്ലാദ് മഹാരാജാവ് ഒന്നും പറഞ്ഞില്ല, ഭഗവാനോട് പ്രാർത്ഥിക്കുക പോലും ചെയ്തില്ല എന്നാണ്. ഈ ദ്രോഹങ്ങളിൽ നിന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞു ഒന്നും പറഞ്ഞു അല്ലെ. ഭഗവാന്റെ നാമം സുഖമാണ്. എന്നാൽ ഭഗവാൻ തന്നെ ഹിരണ്യകശിപുവിനെ ഇല്ലാതാക്കാനായിട്ടാണ്. ഹിരണ്യകശിപു തീർച്ചയായും അയാളുടെ തപശ്ചര്യങ്ങളുടെ ഫലങ്ങൾ ആസ്വദിക്കുകയായിരുന്നു. എന്നാൽ പുത്രനായ പ്രഹ്ലാദനെ അപരാധം ചെയ്താലുടൻ അവൻ നശിപ്പിക്കപ്പെടുമെന്നും ഭഗവാൻ ഇവിടെ പറയുന്നു. ഒരുവൻ പുണ്യപ്രവൃത്തികളാൽ നേടുന്ന ദീർഘായുസ്, ഐശ്വര്യം, സൗന്ദര്യം, വിദ്യാഭ്യാസം, അങ്ങനെ മറ്റെന്തു തന്നെയായാലും
അയാൾ ഒരു വൈഷ്ണവന്റെ പാദപങ്കജങ്ങളിൽ അപരാധം ചെയ്യുന്ന പക്ഷം അയാളെ സംരക്ഷിക്കുകയില്ല. ഒരുവന് എന്തെല്ലാം ഉണ്ടായാലും ഒരു വൈഷ്ണവന്റെ പാദപങ്കജങ്ങളിൽ അപരാധം ചെയ്യുന്നവനായാൽ അയാൾ നശിപ്പിക്കപ്പെടും. നേരത്തെ പറഞ്ഞു ഹിരണ്യകശിപുവിന് എല്ലാ സുഖ സൗകര്യങ്ങളും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ ഇതൊക്കെ ഇനി ഇല്ലാതാവാൻ പോകുന്നതാണ്. എന്തുകൊണ്ടാണ്? വൈഷ്ണവ അപരാധം ചെയ്താൽ ഉടൻ തന്നെ അതെല്ലാം ഇല്ലാതാവും. ഇവിടെ പ്രഭുപാദർ പറയുന്നു, ഓരോരോ ആൾക്കാരും കുറെ പ്രവൃത്തികൾ ചെയ്തത് കൊണ്ട് എന്താണ് അവർക്ക് കഴിഞ്ഞ ജന്മം കുറെ പുണ്യപ്രവൃത്തികൾ ചെയ്ത്, അല്ലെ ഈ ജന്മം തന്നെ കുറെ പുണ്യപ്രവൃത്തികളൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതിന്റെ ഫലമായിട്ട് എന്താണ് അവർക്ക് ദീർഘായുസ്, ഐശ്വര്യം, സൗന്ദര്യം, വിദ്യാഭ്യാസം അങ്ങനെ എല്ലാം തന്നെ ലഭിക്കും. എന്നാൽ അതിൽ അഹങ്കരിച്ചുകൊണ്ട് വൈഷ്ണവ അപരാധങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാം തന്നെ ഇല്ലാതായിത്തീരും എന്നാണ്. ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ പറ്റില്ല. ചൈതന്യ ചരിതാമത്തിലായാലും ഒക്കെ ഹരിദാസ് താക്കൂറിനോട് ദ്രോഹം പ്രവർത്തിച്ചു. അതുപോലെ തന്നെ ശ്രീവാസ് താക്കൂറിന്റെ അടുക്ക അസൂയായിട്ട് ദ്രോഹം പ്രവർത്തിക്കുക, അവർക്കൊക്കെ സർവനാശം ഉണ്ടായി. സാക്ഷാൽ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ അവരൊക്കെ ശിക്ഷിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നിത്യാനന്ദ പ്രഭുവിന്റെ രാമചന്ദ്രക്കാനെ നിത്യാനന്ദ പ്രഭു അവിടുന്ന് ശപിച്ചിട്ട് പോവുകയുണ്ടായിട്ടെ. ഹരിദാസ് താക്കൂറിനൊക്കെ ഇത്ര ദ്രോഹം ചെയ്തു. അങ്ങനെ ഓരോരോ വൈഷ്ണവ അപരാധങ്ങൾ ചെയ്തതൊക്കെ നാശമാണ് ഉണ്ടായിട്ടുള്ളത്. ഓരോ പ്രഭുപാദർ പറയുന്നത് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം വൈഷ്ണവ അപരാധങ്ങൾ പ്രവർത്തിക്കാത്തത്. ഓക്കെ, നമുക്ക് 29-ാമത്തെ ശ്ലോകം കൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദോവാച ഇത്യുക്താലോകഗുരുണാ തം പ്രണമ്യാദിഭോഗസഃ നൈവർത്തന്തം ഗതോദ്യോത്യവേകാ മേനീരേ ചാസുരം ഹതം. ശ്രീനാരദോവാച ഇത്യുക്താലോകഗുരുണാ തം പ്രണമ്യാദിഭോഗസഃ നൈവർത്തന്ത ഗതോദ്യേകാ മേനിരേ ചാസുരം ഹതം. നാരദ മഹാമുനി തുടർന്നു, ലോകഗുരുവായ ഭഗവാൻ സ്വർഗലോകവാസികളായ ദേവന്മാർക്ക് അപ്രകാരം ഉറപ്പു നൽകിയപ്പോൾ അവർ അദ്ദേഹത്തിന് സാദര പ്രണാമങ്ങൾ അർപ്പിച്ച അസുരനായ ഹിരണ്യകശിപു ഇപ്പോൾ തന്നെ പ്രായോഗികമായി വധിക്കപ്പെട്ടു കഴിഞ്ഞുവെന്ന ആത്മവിശ്വാസത്തോടെ മടങ്ങി. ദേവന്മാർ അസുരന്മാരാൽ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയാണ് ശരണം പ്രാപിച്ചതെന്ന കാര്യം ദേവാരാധനയ്ക്ക് തിരക്കേറിയ അല്പബുദ്ധികളായ ആളുകൾ ഓർമ്മിക്കണം. ദേവന്മാർ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനിൽ അഭയം തേടുന്നുവെങ്കിൽ ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് എന്തുകൊണ്ട് അവർ ആഗ്രഹിക്കുന്ന നേട്ടങ്ങൾക്ക് വേണ്ടി പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനെ സമീപിച്ചുകൂടാ? ശ്രീമദ് ഭാഗവതം 2:3-10 പറയുന്നു, അകാമാ സർവകാമോ വാ മോക്ഷകാമോ ഉദാരതീഹി തീവ്രേണ ഭക്തിയോഗേന യചേതാ പുരുഷം പരം. ഒരുവൻ അകാമനോ പലതിലും കാംക്ഷിയുള്ളവനോ മോക്ഷകാംക്ഷിക്കുന്നവനോ ആകട്ടെ, ഏതൊരാളും പ്രേമഭരിതമായ ഭക്തി സേവനത്തിലൂടെ ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിച്ചാൽ മാത്രമേ അയാൾ ബുദ്ധിമാനാവുന്നുള്ളൂ. ഒരുവൻ ഒരു കർമ്മിയോ ജ്ഞാനിയോ യോഗിയോ ആകട്ടെ, അയാൾക്ക് എന്തു തന്നെ ആഗ്രഹം നിറവേറ്റാനുണ്ടെങ്കിലും അത് ഭൗതികമായാൽ പോലും ആഗ്രഹപൂർത്തിക്കായി അയാൾ പരമപുരുഷനെ സമീപിക്കുകയും അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുകയും വേണം. അത് നിറവേറ്റപ്പെടും. ആഗ്രഹപൂർത്തിക്കായിട്ട് ഏതെങ്കിലും പ്രത്യേക ദേവനെ സമീപിക്കേണ്ട ആവശ്യമില്ല. പ്രഭുപാദ്
ഇവിടെ നാരദമുനി യുധിഷ്ഠിര മഹാരാജാവിനോട് സംസാരിക്കുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ നേരത്തെ നമ്മൾ പഠിച്ചു. നാരദമുനി പറയുന്നു, ഭഗവാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ദേവന്മാർക്ക് പകുതി സമാധാനമായി, ഏകദേശം വധിച്ച പോലെ തന്നെ സമാധാനമായി എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ ആ ഉറപ്പ് അല്ലെ, തീർച്ചയായിട്ടും ഞാൻ വധിക്കും, അല്പം കൂടി നിങ്ങൾ ക്ഷമിക്കൂ എന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ദേവന്മാർ സമാധാനമായിട്ട് മടങ്ങിപ്പോയി എന്നാണ്. അസുരനായ ഹിരണ്യകശിപു ഇപ്പോൾ തന്നെ പ്രായോഗികമായി വധിക്കപ്പെട്ടു കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തോടെ അവർ മടങ്ങിപ്പോയി. പ്രഭാതിരിയുടെ ഭാവാർത്ഥി പറയുന്നു, ധാരാളം ആൾക്കാരുണ്ട് ദേവി ദേവന്മാരെ ആരാധിക്കുന്നവർ അല്ലെ. അപ്പൊ അവര് മനസ്സിലാക്കണം, ദേവന്മാർക്ക് ഇങ്ങനെയുള്ള ഹിരണ്യകശിപുവിന് അല്ലെങ്കിൽ വേറെയും ധാരാളം അസുരന്മാരെ ആക്രമിച്ചിട്ടുണ്ട് അല്ലെ. ഹിരണ്യകശിപുവിനാൽ ആക്രമണം നേരിട്ടപ്പോൾ, ഹിരണ്യകശിപു ദേവന്മാരെ ആക്രമിച്ചപ്പോഴെന്താണ്, അവരൊക്കെ പ്രാണരക്ഷാർത്ഥം ഭഗവാനെയാണ് ശരണം പ്രാപിച്ചത് അല്ലെ. അത് മനസ്സിലാക്കണം, അല്പബുദ്ധികളായിട്ടുള്ള ആൾക്കാർ മനസ്സിലാക്കണം. അവരോരോരോ കാര്യങ്ങൾക്കായിട്ട് ദേവന്മാരെ സമീപിക്കുന്നു. എന്നാൽ ഈ ദേവന്മാർക്ക് വിഷമങ്ങൾ ഉണ്ടായപ്പോൾ ദേവന്മാരാരെ ഭഗവാനെ ശരണം പ്രാപിച്ചു. ദേവന്മാർ അത്രയും ശക്തരാണെങ്കിൽ അവർക്ക് സ്വയം നേരിട്ടാൽ പോരെ, അവർക്കൊരു പരിമിതിയുണ്ട്. എന്നാൽ ഭഗവാനെ എല്ലാറ്റിനെയും ഇല്ലാതാക്കാനും സാധിക്കും, എല്ലാറ്റിനെയും സംരക്ഷിക്കുവാനും സാധിക്കും. ബ്രഹ്മാവ് തന്നെയാണ് ഈ വരങ്ങളൊക്കെ കൊടുത്തത്. അതുകൊണ്ട് പിന്നീട് ദേവന്മാർക്ക് വേറെ ആരെയും ഇനി ആശ്രയിക്കാൻ, ദേവന്മാര് നേരത്തെ ബ്രഹ്മാവിനെയായിരുന്നു ശരണം പ്രാപിച്ചത്. ബ്രഹ്മാവിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും ബ്രഹ്മാവ് ഹിരണ്യകശിപുവിന്റെ തപസ്സൊക്കെ കണ്ടിട്ട് അതിലങ്ങ് മയങ്ങിപ്പോയി അല്ലെ. ദേവന്മാരെയൊക്കെ മറന്നു. പിന്നീട് എല്ലാ വരങ്ങളും തഥാസ്തു എന്ന് പറഞ്ഞിട്ട് വാരിക്കോരി വരം നൽകി. പിന്നീടാണ് അതിന്റെ ഭവിഷ്യത്തുകൾ കാണാനായിട്ട് സാധിച്ചത്. ഇവിടെ വേറെ ആരും ഇനി രക്ഷിക്കാനില്ല. അപ്പോഴാരെ ഭഗവാനെ ശരണം പ്രാപിക്കുകയുണ്ടായി. അതിന് പ്രഭുപാദർ പറയുന്നു, ദേവാരാധനയിൽ തിരക്കേറിയ അല്പബുദ്ധികളായ ആളുകൾ ഓർമ്മിക്കണം, ദേവന്മാർ പരമദിവ്യ പുരുഷൻ ഭഗവാനിൽ അഭയം തേടുന്നുവെങ്കിൽ ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് എന്തുകൊണ്ട് അവർ ആഗ്രഹിക്കുന്ന നേട്ടങ്ങൾക്ക് വേണ്ടി പരമദിവ്യ പുരുഷൻ ഭഗവാനെ സമീപിച്ചുകൂടാ. നേരത്തെ അനേകം തവണ ശ്രീ പ്രഭുപാദർ പറഞ്ഞതാണ് ഈ ശ്ലോകം അല്ലെ. എന്തു തന്നെ ആയാലും നമ്മള് ഭഗവാനെ ആരാധിക്കുവാനായി. കാമാ സർവകാമോ വാ മോക്ഷകാമോ ധാരതി തീവ്രേണ ഭക്തിയോഗ്യനെ ചെയ്താ പുരുഷൻ. തീവ്രേണ ഭക്തിയോഗ്യന എന്നാണ് ഭക്തിയോഗം. ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുക. നമ്മൾക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉള്ളവരാവട്ടെ, മോക്ഷം കാക്ഷിക്കുന്നു, മോക്ഷം ആഗ്രഹമുള്ളവരാവട്ടെ, എന്നാൽ ഇതൊന്നും ഇല്ലാത്തവരാവട്ടെ, എങ്ങനെ ആയാലും എന്താ പറയുന്നത്, മറ്റുള്ളവരുടെ അടുത്തേക്ക് പോവേണ്ടത് ആവശ്യമില്ല. ഭഗവാനെ ആരാധിക്കുന്നു. ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ എന്താണ്, നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റപ്പെടുകയും ചെയ്യും, അതുപോലെ തന്നെ മോക്ഷം ലഭിക്കുകയും ചെയ്യും. ഒരുവൻ അകാമനോ പലതിലും കാംക്ഷിയുള്ളവനോ മോക്ഷകാംക്ഷിയോ ആകട്ടെ, ഏതൊരാളും പ്രേമഭരിതമായ ഭക്തി സേവനത്തിലൂടെ ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിച്ചാൽ മാത്രമേ അയാൾ ബുദ്ധിമാനാവുന്നുള്ളൂ. ഒരുവൻ കർമ്മിയോ ജ്ഞാനിയോ യോഗിയോ ആകട്ടെ, അയാൾക്ക് എന്തു തന്നെ ആഗ്രഹം നിറവേറ്റാനുണ്ടെങ്കിലും അത് ഭൗതികമായാൽ പോലും ആഗ്രഹപൂർത്തിക്കായി അയാൾ പരമപുരുഷനെ സമീപിക്കുകയും അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുകയും വേണം. അത് നിറവേറ്റപ്പെടും. ആഗ്രഹപൂർത്തിക്കായിട്ട് ഏതെങ്കിലും പ്രത്യേക ദേവനെ സമീപിക്കേണ്ട ആവശ്യമില്ല. ദേവിദേവന്മാരുടെ കയ്യിലൊക്കെ ഭഗവാൻ നൽകിയത് മാത്രമേ അവർക്ക് നൽകാനായിട്ട് സാധിക്കൂ അല്ലെ. എന്നാൽ അവർക്കൊന്നും നൽകാത്ത ഒരു സാധനം ഭഗവാന്റെ അടുത്ത് എന്താണ്, മോക്ഷം, മുക്തി അല്ലെ. മുക്തി മുകുന്ദന് മാത്രമേ നൽകാനായിട്ട്. മറ്റുള്ളവർക്കൊക്കെ ഓരോ വകുപ്പുകൾ നൽകിയിട്ടുണ്ട്, ഓരോ കാര്യങ്ങളുണ്ട്, അത് അവർക്ക് നൽകാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനം, മുക്തി, അത് വേറെ ആർക്കും ഭഗവാൻ കൊടുക്കും. ഭഗവാനെ കഴിയും, ഭഗവാനെ നൽകാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ട് ഗജേന്ദ്രൻ പോലും പ്രാർത്ഥിക്കുന്നതൊക്കെ, എനിക്ക് മുതലയുടെ പിടിയിൽ നിന്നല്ല ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മോചനമാണ് വേണ്ടത്. അപ്പൊ അങ്ങനെ ഭഗവാന് മാത്രമേ
ഈ ജനന മരണ ചക്രത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കുവാനായിട്ട് സാധിക്കും ഉള്ളൂ. ദേവന്മാർക്ക് നമുക്ക് അവരെ പ്രാർത്ഥിക്കുന്നവർക്ക് ഭൗതികമായിട്ടുള്ള അനുഗ്രഹങ്ങൾ നൽകാനായിട്ട് സാധിക്കും. എന്നാൽ അത് ഇവിടെ കൂടുതൽ ബന്ധനത്തിന് ഹേതുവാകുന്നതാണ്. ഇവിടെ കൂടുതൽ നമ്മളെ ഈ ഭൗതിക ലോകത്തിൽ ബന്ധനത്തിലാക്കുന്നതാണ്. അങ്ങനെയുള്ള ഭൗതിക അനുഗ്രഹങ്ങളൊക്കെ ഒരു സാധാരണ രീതിയിൽ ആൾക്കാർ കാണുമ്പോൾ എന്താണ്, ഓ ഇതൊക്കെ ഭൗതിക ഐശ്വര്യങ്ങളൊക്കെ ലഭിച്ചു, ഇത് വളരെ നല്ലതാണ്, അല്ലേ, എന്തിനാണ് കൃഷ്ണന്റെ അടുത്തൊക്കെ പോകുന്നത്, ഈ ദേവി ദേവന്മാരുടെ അടുത്തൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ കാണാം. നമ്മുടെ നാട്ടിലൊക്കെ പഴയ രാജാക്കന്മാരുടെ കാലത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രമൊക്കെ അവിടെ. അത് കഴിഞ്ഞ് അതിന്റെ അടുത്ത് തന്നെയായിട്ട് ശിവന്റെ അമ്പലം, ദേവിയുടെ അമ്പലം ഒക്കെ വൈകുന്നേരങ്ങളിലൊക്കെ ആയാലും വൈകുന്നേരം രാവിലെ ആയാലും ഒക്കെ അവിടെയൊക്കെ ശിവന്റെ അമ്പലത്തിലായാലും ദേവിയുടെ അമ്പലത്തിലൊക്കെ ആയാലും 100 കണക്കിന് ആൾക്കാരായിരിക്കും. എന്നാൽ കൃഷ്ണന്റെ അമ്പലത്തില് ഒരു 4-5 പേര്, ചിലപ്പോഴൊക്കെ 10 പേര്, അത്രയൊക്കെ ഉണ്ടാവും. കുറച്ച് പേര് മാത്രമേ. അപ്പൊ എന്തുകൊണ്ടാണ് ആൾക്കാർ അവിടെ പോവാത്തത്? അവിടെ പോയിട്ട് നമുക്ക് ഭൗതിക ഐശ്വര്യങ്ങളൊന്നും വേഗം ലഭിക്കില്ല എന്നവര് കണക്ക് കൂട്ടുന്നു പറയുന്നു. ക്ഷിപ്ര പ്രസാദിയാണ് ശിവൻ, ആശുതോഷ്, അതുപോലെ തന്നെ ക്ഷിപ്ര കോപിയുമാണ്. അപ്പോ ഇങ്ങനെ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കാനായിട്ട് ആൾക്കാർ മറ്റ് ദേവി ദേവന്മാരെ ആശ്രയിക്കുന്നു. എന്നാൽ അവർക്കറിയില്ല, അവർക്ക് ദേവന്മാർക്ക് ഈ അനുഗ്രഹങ്ങളൊക്കെ നൽകിയിട്ടുള്ളത് ഭഗവാനാണെന്നുള്ള കാര്യം. ബ്രഹ്മാവ് നൽകിയ പോലെ മുന്നും പിന്നും നോക്കാതെ അവര് വരങ്ങളൊക്കെ നൽകും, എല്ലാ അനുഗ്രഹങ്ങളും നൽകും. എന്നാൽ ഭഗവാൻ അങ്ങനെ നൽകില്ല. ഒരാളുടെ നാശത്തിന് ഹേതുവാകുന്നതാണെങ്കിൽ അത് ഭഗവാൻ അനുവദിച്ച് നൽകില്ല. ഭഗവാൻ എല്ലാവരും പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും, അല്ലെ, ഭഗവാൻ പറയുന്നു അഹം ബീജപ്രദാപിത, എല്ലാവരുടെയും ദാതാവായിട്ടുള്ള പിതാവ് ഞാനാണെന്ന് ഭഗവാൻ. അപ്പോ ആ ഒരു പിതാവ്, ഒരു അച്ഛൻ കുട്ടിക്ക് നല്ലത് മാത്രമേ നൽകുകയുള്ളൂ, വരുത്തുകയുള്ളൂ. അല്ലെ, ഹിരണ്യകശിപുവിനെ പോലെ ആവില്ല, അല്ലെ, മകനെ കൊല്ലാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ ഒരാൾക്ക് പതനം സംഭവിക്കുന്നത്, അല്ലെ, ഒരാൾക്ക് ഭൗതിക അനുഗ്രഹങ്ങൾ നൽകിയാൽ അയാൾക്ക് അത് നാശത്തിന് ഹേതുവാകുമെങ്കിൽ അത് ഭഗവാൻ അനുവദിച്ചതാണ്. അപ്പോ അത് വിചാരിച്ചിട്ട് ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ഐശ്വര്യങ്ങളൊന്നും ലഭിക്കില്ല എന്നല്ല. നമുക്കറിയാം സുദാമയൊക്കെ. സുദാമ ചോദിച്ചത് പോലുമില്ല, എന്നാൽ ഭഗവാൻ തന്റേതിന് തുല്യമായുള്ള ധാരകിയേക്കാളും നല്ല കൊട്ടാരവും എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാം നൽകി. അങ്ങനെ ധാരാളം കാര്യങ്ങൾ. ഇതാണ് ഭക്തന് നൽകുകയാണെങ്കിൽ അതൊക്കെ എന്താണ്, ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. അത് ഒരിക്കലും നാശത്തിന് ഹേതുവാവില്ല എന്ന് ഭഗവാൻ അറിയാമെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ അത് പ്രഭുപാദരോട് പറയുന്നു, ദേവന്മാരെ ആരാധിക്കുന്നവരെയും അവര് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. ദേവന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ആരെയാണ്? ഭഗവാനെയാണ് അവരൊക്കെ ശരണം പ്രാപിക്കുന്നത്. അതുപോലെ തന്നെ ഭഗവാന്റെ നാമമാണ് അവരൊക്കെ ജപിക്കുന്നത്. ആരും സ്വന്തം നാമം ജപിച്ചുകൊണ്ടിരിക്കും. മഹാദേവന്റെ കയ്യിൽ ജപമാല കാണാം, അല്ലെ, ബ്രഹ്മാവിന്റെ കയ്യിൽ. ഇവരൊക്കെ എന്താണ്? ഭഗവാന്റെ നാമമാണ് ജപിച്ചുകൊണ്ട്. ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നതിനിടക്ക് ഓരോരോ ആൾക്കാരും പോയിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവർക്ക് ശല്യമായിട്ട് അവർ അതൊക്കെ അനുവദിച്ചു കൊടുക്കും. ശല്യം, ഭഗവാന്റെ നാമം ജപിക്കാനും ഭഗവാനെ സ്മരിക്കാനും വീടില്ല എന്ന് പറഞ്ഞ് ഇതൊക്കെ അനുവദിച്ച് നൽകുന്ന വേഗമുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രഭുപാദർ പറയുന്നത്, നമുക്ക് ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടായാലും ഇല്ലെങ്കിലും എന്ത് ചെയ്യണം? ശ്രീകൃഷ്ണ ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കണം, ആ ഭഗവാനെ തന്നെ ആരാധിക്കണം. നമ്മുടെ ആഗ്രഹങ്ങൾ ലഭിക്കും, കൃഷ്ണപ്രേമം ലഭിക്കുകയും ചെയ്യും. തിരിച്ച് ഭഗവാനത്തേക്ക് പോകാനായിട്ടും സാധിക്കും. ഓരോരോ ദേവീദേവന്മാരെ പ്രത്യേകമായിട്ട് ആരാധിക്കാൻ നേരത്തെ തന്നെ നമ്മൾ ധാരാളം ഉദാഹരണങ്ങൾ പഠിച്ചു. വൃക്ഷത്തിന്റെ പേരിൽ വെള്ളം ഒഴിക്കുന്നതിനെ കുറിച്ചിട്ടും. ഭഗവാൻ സംതൃപ്തനായാൽ എല്ലാവരും സംതൃപ്തരാകും. ആൾക്കാരെയായിട്ട് പ്രത്യേകമായിട്ട് ആരാധിക്കേണ്ടതായിട്ട് ബാക്കി ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം പ്രഭുപാദിക്ക്
എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കയ്യെത്താമുണ്ടെങ്കിൽ നമുക്ക് പതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ വൈഷ്ണവ ജയ ശ്രീ വാചകപദ രൂപേശ വാസുദേവ